എന്താണ് മുസ്ലിങ്ങളുടെ വിശ്വാസം, എന്താണ് മുസ്ലിമീങ്ങളുടെ ഇബാദത്ത് ആരാധന, എന്തായിരുന്നു മുശ്രിക്കുകളുടെ വിശ്വാസം, എന്തായിരുന്നു അവരുടെ ആരാധന, ഇത് വേർതിരിച്ച് കൃത്യമായി വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. പല സഹോദരന്മാരും തെറ്റിദ്ധരിച്ചതുപോലെയല്ല കാര്യം. മക്കയിലെ മുശ്രിക്കുകൾക്കും ഏകനായ സർവശക്തനായ അല്ലാഹുവിൽ വിശ്വാസമുണ്ടായിരുന്നു. അവർ സൃഷ്ടികളോട് സഹായം തേടിയതായിരുന്നു അവർ മുശ്രിക്കുകളാകാൻ കാരണമെന്നത് അവരുടെ വാദം സത്യത്തിൽ അവർ ചിന്തിക്കാതെ അബദ്ധത്തിൽ പെട്ടുപോയതാണ്. മുശ്രിക്കുകളുടെ വിശ്വാസം എന്താണ്? സൃഷ്ടിലോകത്തു നിന്ന് അവർ പലരെയും പലതിനെയും ആരാധിച്ചു. ആരാധനയ്ക്ക് അർഹത അല്ലാഹുവിനു മാത്രമല്ല, തങ്ങളുടെ കരങ്ങൾ കൊണ്ട് നിർമ്മിച്ചുണ്ടാക്കിയ വിഗ്രഹങ്ങൾ ആരാധനയ്ക്ക് അർഹരാണ്. പ്രപഞ്ചത്തിലെ ഒരുപാട് ജീവജാലങ്ങൾ, പുണ്യാത്മാക്കളൊക്കെ ആരാധനയ്ക്ക് അർഹരാണ് എന്നവർ വിശ്വസിച്ചു പോന്നു. മാത്രമല്ല, ലോകരക്ഷിതാവായ അല്ലാഹുവിന് തുല്യരാണ് ഞങ്ങളുടെ ദൈവങ്ങൾ, ലോകരക്ഷിതാവായ അല്ലാഹുവിന് സമന്മാരാണ് ഞങ്ങളുടെ ആരാധ്യർ എന്നും അവർ വിശ്വസിച്ചു. ഇതെവിടെന്നാ പറയുന്നത്? ഖുർആനിൽ നിന്നു തന്നെ. ഈ മുശ്രിക്കുകളെ മുഴുവനും അവരുടെ ആരാധ്യ വസ്തുക്കളായ ദൈവങ്ങളെയും നാളെ അന്ത്യനാളിൽ അല്ലാഹു സുബ്ഹാനഹു വതആല റബ്ബാനിയായ കോർട്ടിൽ ഹാജരാക്കും. മുശ്രിക്കുകളെ കൊണ്ടുവന്ന് നിർത്തും, കൂടെ അവർ ആരാധിച്ചിരുന്ന സകല ആരാധ്യരെയും അവർ ദൈവങ്ങളായി കണ്ട സകല പടപ്പുകളെയും കൊണ്ടുവന്ന് നിർത്തും. മുശ്രിക്കുകൾ നരകക്കുഴിയിലേക്ക് വഴുതി വീഴും. തങ്ങളെ ആരാധിച്ച ആളുകൾ പുരുഷാരം മുഴുവൻ നരകാഗ്നിയിലേക്ക് വീഴുന്ന രംഗം കാണുമ്പോ ആരാധ്യ വസ്തുക്കളായ ദൈവങ്ങൾ അവിടെ വെച്ച് ചോദിക്കും, അത് കല്ലും ചോദിക്കും, നാളെ അന്ത്യനാളിൽ വിചാരണ സമയത്ത് അല്യൗമ നഖ്തിമു അലാ അഫ്വാഹിഹിം, വായയ്ക്ക് സീല് വെക്കുന്ന ദിവസമാണ് മനുഷ്യന്റെ വായകൾക്ക് സീല് വെക്കുന്ന ദിവസം. അന്ന് നാവല്ല സംസാരിക്കുക, അന്ന് കൈയും കാലും ശരീരത്തിലെ ചർമ്മങ്ങളും സകല ചരാചരങ്ങളും പുൽക്കൊടികളും മണ്ണും എല്ലാം സംസാരിക്കുന്ന കൂട്ടത്തിൽ ആരാധിച്ചിരുന്ന ആരാധ്യ വസ്തുക്കളായ വിഗ്രഹങ്ങളും കൽപ്രതിമകളും അവിടെ വെച്ച് സംസാരിക്കും. അല്ലാഹു സംസാര ശേഷി അത്തരം വസ്തുക്കൾക്കെല്ലാം നൽകിക്കൊണ്ട് ഇവരോട് ചോദിക്കും, മുശ്രിക്കുകളോട് ചോദിക്കും, എന്തേ പറ്റിയത്? നരകത്തിലേക്കാണല്ലോ പോകുന്നത്, എന്ത് പറ്റി? എന്ത് കുഴപ്പാ നിങ്ങൾ ഭൂമിയിൽ ചെയ്തത്? ആ സമയത്ത് മുശ്രിക്കുകൾ കൊടുക്കുന്ന മറുപടി വിശുദ്ധ ഖുർആനിൽ സൂറത്തു ശുഅറായിൽ അല്ലാഹു വ്യക്തമായി ആ രംഗം തന്നെ ആവിഷ്കരിക്കുന്നുണ്ട്. ആ രംഗം കൃത്യമായി ചിത്രീകരിച്ച് കാണിച്ചു തരുന്നുണ്ട്. ഇത് നുസവീക്കും ബി റബ്ബിൽ ആലമീൻ. നരകക്കുഴിയിലേക്ക് വീണുപോകുന്ന മുശ്രിക്കുകൾ അവിടെ വെച്ച് പറയുന്നത്, അല്ലയോ ദൈവങ്ങളെ, നിങ്ങളെ ഞങ്ങൾ ദുനിയാവിൽ ആരാധിച്ചിരുന്നു, മാത്രമല്ല നരകത്തിലേക്ക് ഞങ്ങൾ വീഴാനുള്ള കാരണം ഇത് നുസവീക്കും ബി റബ്ബിൽ ആലമീൻ. ലോകരക്ഷിതാവായ അല്ലാഹുവിന് തുല്യമായി ആരാധനയുടെ വിഷയത്തിൽ നിങ്ങൾക്കും റബ്ബിന് ചെയ്യുന്നത് പോലെ ആരാധന ചെയ്യാൻ നിങ്ങൾ അർഹരാണെന്ന തുല്യത, ആ സമത്വബോധം ഞങ്ങൾക്കുണ്ടായിരുന്നു. അത് അബദ്ധമാണ്. റബ്ബുൽ ആലമീനോട് നിങ്ങളെ ഞങ്ങൾ തുല്യരാക്കി. ഏത് വിഷയത്തില്? ഈ ഗോളങ്ങൾ പടച്ചത് ഈ കല്ലാണെന്ന് ഇവർ വിശ്വസിക്കോ? ഇല്ല. സമുദ്രം പടച്ചത് ഈ കല്ലാണെന്ന് ഇവർ വിശ്വസിക്കോ? ഇല്ല. മനുഷ്യരെ പടച്ച് അന്നം തരുന്നത് ഈ കൽപ്രതിമകളാണെന്ന് ഇവർ വിശ്വസിക്കോ? ചോറ് തിന്നുന്ന ടീം? ഇല്ല. ഏത് വിഷയത്തിലാണ് നുസവ്വീക്കും സമമാക്കിയത്? ആരാധനയ്ക്കുള്ള അർഹതയിൽ. ആരാധനയ്ക്ക് ഏകദൈവം അർഹനായതുപോലെ
നിങ്ങളും അർഹരാണെന്ന വിധത്തിൽ അവന് സമന്മാരായി നിങ്ങളെ ഞങ്ങൾ കണ്ടിരുന്നു. തുല്യരായി ദേവദൈവത്തിന് ലോകരക്ഷിതാവായ അള്ളാഹുവിന് തുല്യരായി ആരാധനാ വിഷയത്തിൽ നിങ്ങളെ ഞങ്ങൾ കണ്ടിരുന്നു. അതാണ് കുഴപ്പം. കണ്ടോ, നമ്മുടെ വിശ്വാസം ദാ മുസ്ലിമീങ്ങളുടെ വിശ്വാസം എന്താണ്? അല്ലാഹു സുബ്ഹാനഹു വതആലക്ക് ഒരൊറ്റ തുല്യനും ഇല്ല, ഒരു പങ്കാളിയും ഇല്ല, ഒരു സമന്മാരും അല്ലാഹുവിന് ഇല്ല തന്നെ. അല്ലാഹുവിന്റെ അമ്പിയാക്കൾ, അല്ലാഹുവിന്റെ ഔലിയാക്കൾ അവരൊരിക്കലും അല്ലാഹുവിന്റെ പങ്കാളികളോ തുല്യരോ സമന്മാരോ അല്ല. ഇതാണ് നമ്മുടെ വിശ്വാസം. അല്ലാന്റെ താഴെ അല്ലാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിച്ചു അവരെ, അല്ലാഹു സുബ്ഹാനഹു വതആല അവരെ തെരഞ്ഞെടുത്തു. ഖുർആൻ തന്നെ പറഞ്ഞല്ലോ, മനുഷ്യരിൽ നിന്ന് ചിലരെ ഞാൻ എന്റെ ഇഷ്ടദാസന്മാരായി തെരഞ്ഞെടുക്കും. അല്ലാഹു യസ്തഫി മിനൽ മലായികത്തി വമിനൻ നാസി, അല്ലേ, മലക്കുകളിൽ നിന്നും മനുഷ്യരിൽ നിന്നും ഞാൻ ഉദ്ദേശിക്കുന്നവരെ തെരഞ്ഞെടുക്കുമെന്ന് അല്ലാഹു പറഞ്ഞു. ഇങ്ങനെ റബ്ബ് തെരഞ്ഞെടുത്ത് അനുഗ്രഹിച്ച ആളുകൾ നമുക്ക് ആദരണീയരായി, അവരെ അല്ലാഹുവിന് വേണ്ടി, അല്ലാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടി, അല്ലാഹുവിന്റെ ആജ്ഞ അനുസരിച്ചുകൊണ്ട് നാം സ്നേഹിക്കുന്നു, വന്ദിക്കുന്നു. ഇതാണ് ഇവിടെ വ്യത്യാസം. മുശ്രിക്കുകളുടെ വിശ്വാസം എന്താണെന്ന് അവരുടെ തവാഫിലെ തൽബിയത്തിൽ വ്യക്തമാണല്ലോ. മക്കാ മുശ്രിക്കുകൾ ജാഹിലിയ കാലത്ത് വിശുദ്ധ കഅബ തവാഫ് ചെയ്യുന്ന സമയത്ത് അവർ ചൊല്ലിയിരുന്ന തൽബിയത്ത് ഇമാം മുസ്ലിം റഹിമഹുള്ള സ്വഹീഹിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സ്വഹീഹായ ഹദീസിൽ എന്താണ്? പ്രമുഖ സ്വഹാബിയായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവാണ് റിപ്പോർട്ടകൻ. ആ സ്വഹാബിയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തു, മുസ്ലിം സ്വഹീഹിൽ രേഖപ്പെടുത്തി. എന്തായിരുന്നു മുശ്രിക്കുകളുടെ തൽബിയത്ത്? ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക, ലബ്ബൈക ലാ ശരീക ലക്, ആ പറഞ്ഞത് നമ്മൾ കേട്ടിട്ടില്ല, അതിന്റെ മുമ്പുള്ളത് കേട്ടിട്ടുണ്ടല്ലേ. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക, ലബ്ബൈക ലാ ശരീക ലക്, ഇല്ലാ ശരീകൻ ഹുവ ലക്. അല്ലാഹുവേ, ഞങ്ങളിതാ നിന്റെ ഭവനത്തിന്റെ ചാരത്ത് നിന്റെ വിളിക്ക് ഉത്തരം നൽകി വന്നിരിക്കുന്നു. നിനക്ക് പങ്കുകാരില്ല, നിന്റേതായ പങ്കുകാരൊഴിച്ച്, നീ അംഗീകരിച്ച പങ്കുകാരൊഴിച്ച്, അങ്ങനെ കുറച്ച് പങ്കുകാരുള്ളതൊഴിച്ച് വേറെ ഒരു പങ്കുകാരുമില്ല. ലാ ശരീകലക്ക, നിനക്ക് പങ്കുകാരില്ല. ഏത് പങ്കുകാരൊഴിച്ച്? ഇല്ലാ ശരീകൻ ഹുവലക്ക്, നിനക്ക് പേഴ്സണലായിട്ട് കുറച്ച് കുട്ടിപ്പടച്ചവന്മാരൊക്കെ ഉണ്ടല്ലോ. ഞങ്ങൾക്കറിയാലോ ഈ ഗേഹത്തിന്റെ ഉള്ളിലുണ്ട് കുറെ കുട്ടിപ്പടച്ചവന്മാര്. ഈ കഴബാലയത്തിന്റെ നാഥനല്ലേ നീ? ഇതിനകത്തുണ്ട് കുറെ ശരീക്കുകള്, പങ്കാളികള്. അതുണ്ട്, അതുണ്ട്, അതിലൊരു കോംപ്രമൈസും ഇല്ല. അതല്ലാത്ത പുറത്ത് വേറെ ഏതെങ്കിലും നാട്ടിൽ വന്നാലോ വേറെ ഏതെങ്കിലും പങ്കാളികളെ ഞങ്ങൾ അംഗീകരിക്കൂല. അപ്പൊ ഇവരെന്താ പറയുന്നത്? അല്ലാഹുവേ, നിനക്ക് പങ്കാളികളുണ്ട്, ആ പങ്കാളികളെ ഞങ്ങളും അംഗീകരിക്കുന്നു. ആരാധനക്ക് അർഹരായ പങ്കാളികൾ ഉണ്ട് എന്നവർ ഉച്ചത്തിൽ പറഞ്ഞിരുന്നു. മാത്രമല്ല, നമ്മൾ എന്തെങ്കിലും മനസ്സിലാക്കിയിട്ട് പറയാൻ പാടില്ല. ഖുർആനെതിരാകുന്നത് സൂക്ഷിക്കണല്ലോ. ഖുർആനെതിരായിട്ട് നമ്മൾ സംസാരിച്ചാൽ അത് നമ്മുടെ ആക്തിബത്ത് ദുരന്തത്തിലാകാൻ, അവസാന ഈമാൻ കിട്ടാതെ മരിക്കാൻ വരെ കാരണാവൂലേ? അല്ലാഹു കാക്കട്ടെ. അതുകൊണ്ട് വിശ്വാസ പ്രമാണങ്ങൾ വളരെ കൃത്യമാണ്, സ്പഷ്ടമാണ്. നമ്മുടെ ഇമാമുകൾ ഖുർആനിൽ നിന്നും പ്രമാണയോഗ്യമായ ഹദീസുകളിൽ നിന്നും വിശ്വാസ ശാസ്ത്രം വ്യക്തമായി അഖീദയുടെ കിതാബുകളിൽ രേഖപ്പെടുത്തി തന്നിട്ടുണ്ട്. നമുക്ക് പിഴക്കാനൊന്നുമില്ല, തെറ്റിപ്പോകാനൊന്നുമില്ല. ആ വിശ്വാസ പ്രമാണം മുറുകെ പിടിച്ച് ജീവിച്ചാൽ നാം രക്ഷപ്പെടും. അതാണ് സൽസരണി എന്നതാണ് നാം അറിയേണ്ടത്. എന്നാലും പറയും, മക്കത്തെ മുശ്രിക്കുകൾക്ക് ഉണ്ടായിരുന്ന വിശ്വാസം, അവര് ഏകനായ അള്ളാനെ ആരാധിച്ചിരുന്നു. ഇവര് സൂറത്തുൽ കാഫിറുവിനെ ശരിക്കൊന്നോദിയ അങ്ങനെ പറയോ?
സൂറത്തുൽ കാഫിറൂനെ നിങ്ങൾ കേട്ടിട്ടില്ലേ? ഇന്നലെ വ്യാഴാഴ്ച മഗ്രിബിനും ഇമാമുമാര് പള്ളിയിൽ ഫാത്തിഹയ്ക്ക് ശേഷം ഓതിയ സൂറയാണ് സൂറത്തുൽ കാഫിറൂൻ. എല്ലാവർക്കും അറിയോലത്. ആ കാഫിറൂനെ പഠിപ്പിക്കുന്ന ആശയം എന്താ? മുശിരിക്കുകളെ, നിങ്ങളുടെ വിശ്വാസം, നിങ്ങളുടെ ആചാരം അത് നിങ്ങൾക്ക് തന്നെ. എന്റെ വിശ്വാസം, എന്റെ ഇബാദത്ത് അത് എനിക്കും. വിശ്വാസത്തിലോ കർമാനുഷ്ഠാനങ്ങളിലോ ഇബാദത്തിലോ മുശിരിക്കുകളെ, ഞങ്ങളും നിങ്ങളും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടേതായ വിശ്വാസം, ഞങ്ങളുടേതായ കർമ്മങ്ങൾ. നിങ്ങൾക്കോ നിങ്ങളുടേതായ വിശ്വാസം, നിങ്ങളുടേതായ കർമ്മങ്ങൾ. ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ലാ അഅ്ബുദു മാ തഅ്ബുദൂൻ വലാ അൻതും അഅ്ബിദൂന മാ അഅ്ബുദ്. ഖുൽ, നബിയെ അങ്ങ് പ്രഖ്യാപിച്ചോളൂ, ആ മുശ്രിക്കുകളോട് ഉറക്കെ പറഞ്ഞോളൂ, അല്ലയോ നിഷേധികളെ, അല്ലയോ കാഫിറുകളെ, നിങ്ങൾ ആരാധിക്കുന്നതിനെ ഞാൻ ആരാധിക്കുന്നില്ല. ഞാൻ ആരാധിക്കുന്ന ഏകനായ അള്ളാഹുവിനെ നിങ്ങളും ആരാധിക്കുന്നില്ല. ഖുർആനാണ് പച്ചക്ക് പറഞ്ഞു. ഇനിയിപ്പോ പറയാൻ പറ്റുമോ മുശ്രിക്കുകൾ അള്ളാഹനെ ആരാധിച്ചിരുന്നു എന്ന് പറയാൻ പറ്റുമോ? അള്ളാഹുവാണ് പറയുന്നത്. പ്രവാചകരോട് പ്രഖ്യാപിക്കാനാണ് നിർദ്ദേശം. അല്ലയോ കാഫിറുകളെ, മുശ്രിക്കുകളെ. കാഫിർ എന്ന് പറഞ്ഞാല് സർവനാമാണ്. അതിൽ മുനാഫിക്ക് പെടും, അതിൽ മുശ്രിക്ക് പെടും, എല്ലാം പെടുന്ന ആമായ നെയ്മാണ് കാഫിർ എന്നുള്ളത്. അതുകൊണ്ട് കാഫിർ വേറെ, മുശ്രിക്ക് ഇത് പെടൂലെന്ന് പറയരുത്. മുശ്രിക്കും കാഫിർ തന്നെയാണ്. അല്ലയോ ബഹുദൈവാരാധകരായ നിഷേധികളെ, നിങ്ങൾ അറിയണം, നിങ്ങൾ ആരാധിക്കുന്ന ദൈവങ്ങളെ ഞാൻ ആരാധിക്കുന്നില്ല. ഞാൻ ആരാധിക്കുന്ന അള്ളാഹുവിനെ നിങ്ങളും ആരാധിക്കുന്നില്ല. അവനിൽ നിങ്ങൾ വിശ്വസിക്കുന്നുമില്ല എന്ന് പ്രഖ്യാപിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് കൽപ്പിക്കുകയാണ്. ഇതിലൊന്നും ഇപ്പൊ കുഴപ്പമില്ല. കുഴപ്പം എവിടെ അറിയോ? നമ്മളിപ്പോ ഒന്ന് രണ്ട് മാസം മുമ്പ് ഇവിടെ സവിസ്തരം പാർട്ട് പാർട്ടായിട്ട് പറഞ്ഞൊരു വിഷയം, അതെന്താണ്? ഇസ്തിഗാസ സംബന്ധിച്ച വിഷയം. അവിടെയാണ് ഇപ്പൊ പ്രശ്നമുള്ളത്. എന്ത്? മരിച്ചുപോയ മഹാത്മാക്കൾ ജീവിച്ചിരിക്കുന്ന ആളുകളെ സഹായിക്കുമോ? സഹായിക്കും എന്ന് വിശ്വസിച്ച അപ്പൊ മുശ്രിക്കായി. സഹായിക്കൂല, മരിച്ചതോടുകൂടെ സകലതും കഴിഞ്ഞു, ദുന്യാവേട്ടുള്ള എല്ലാ ബന്ധും, ഏത് അമ്പിയാണെങ്കിലും ഏത് ഔലിയാണെങ്കിലും ശരി, മരിച്ചോ ദുന്യാവുമായിട്ടുള്ള ബന്ധം 110% മുറിഞ്ഞു എന്ന് വിശ്വസിച്ച കറ കളഞ്ഞ മുവഹ്ഹിദായി, ഏകദൈവ വിശ്വാസിയായി എന്ന് ചില പാവങ്ങളായ സുഹൃത്തുക്കൾ തെറ്റിദ്ധരിച്ചു. അവരെ കുറ്റപ്പെടുത്തല്ല, പഠിക്കാൻ വേണ്ടി പറയാം, അറിയാൻ വേണ്ടി പറയാണ്. ദീനാണ് ഈ പറയുന്നത്. അവർ തെറ്റിദ്ധരിച്ചതാണ്. എന്തുകൊണ്ട്? എന്താണ് യാഥാർത്ഥ്യം? അള്ളാഹുവിന്റെ അനുവാദത്തോടെ മഹാത്മാക്കൾ മരണാനന്തരവും ദുനിയാവുമായി ഈ ലോകവുമായി ബന്ധപ്പെടും. മരണാനന്തരവും മഹാത്മാക്കൾ ജീവിച്ചിരിക്കുന്നവരെ സഹായിക്കും എന്നത് എന്ന വിശ്വാസം ശിർക്കല്ല, അബദ്ധമല്ല, ബാത്തിലല്ല. അത് ദീനാണ്, അത് ഇസ്ലാമിന്റെ നിയമമാണ്, അള്ളാഹുവിന്റെ റസൂല് വ്യക്തമായി പഠിപ്പിച്ചതാണ്, ഖുർആന്റെ ആശയത്തിൽ നിന്ന് കൃത്യമായി മനസ്സിലാക്കാവുന്നതാണ്. എന്ത്? മരിച്ചുപോയ മഹാത്മാക്കൾ മരണാനന്തരവും ദുനിയാവിലേക്ക് അവരുടെ സഹായം അള്ളാഹുവിന്റെ അനുവാദപ്രകാരം എത്തും എന്നത്. എങ്ങനെ? എങ്ങനെ? മഹാന്മാരായ നബിമാർ, വലിമാർ മരണശേഷവും അള്ളാഹു അവർക്ക് ഖബറിൽ നിന്നും സഞ്ചാര സ്വാതന്ത്ര്യം നൽകും. ഭൂമിയിൽ മാത്രമല്ല, ആകാശ ലോകങ്ങളിലും അവർ കറങ്ങും. എവിടേതുള്ളത്? സ്വഹീഹുൽ ബുഖാരി, സ്വഹീഹ് മുസ്ലിം, സ്വഹീഹായ ഹദീസ്. ഒരാളും ഇക്കാലം വരെ ഈ ഹദീസിന് കുഴപ്പമുണ്ടെന്ന് പറഞ്ഞിട്ടില്ല. എന്താണ്? പുണ്യപുരുഷന്മാർ, റബ്ബിന്റെ മുഖറബുകൾ, റബ്ബ് പൊരുത്തപ്പെട്ട ഇഷ്ടദാസന്മാർ, അവർക്ക് അള്ളാഹു ഖബറിൽ നിന്നും
സഞ്ചാര സ്വാതന്ത്ര്യം നൽകും. അവർ ഭൂമിയിൽ മാത്രം ഒതുങ്ങൂല, വാനലോകത്തും അവർക്ക് സഞ്ചാര സ്വാതന്ത്ര്യമുണ്ടാകും. നബിയുന മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മിഅ്റാജ് രാവിൽ ആകാശലോകത്ത് വെച്ച് ആരെയൊക്കെ കണ്ടു? ബുഖാരി. കലീമുല്ലാഹി മൂസാ നബി അലൈഹി സ്വലാമിനെ കണ്ടില്ലേ ആകാശത്ത്? കണ്ടു. എവിടെ മൂസാ നബിയുടെ ഖബർ? പശ്ചിമേഷ്യയിലെ ഫലസ്തീനിന് അവകാശപ്പെട്ട മണ്ണില് ബൈത്തുൽ മുഖദ്ദസിന്റെ ചാരത്താണ്, പരിസരത്താണ് മൂസാ അലൈഹി സ്വലാമിന്റെ മഖ്ബറ. മസ്ജിദുൽ അഖ്സയുടെ സമീപത്താണ് മൂസാ നബിയുടെ ഖബറുള്ളത്. ആ ഖബർ അവിടെയുള്ള മൂസാ നബി അലൈഹി സ്വലാമിനെ ആകാശലോകത്ത് വെച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ടു. അല്ലാഹുവിലേക്ക് ഉയർത്തപ്പെട്ട പ്രവാചകൻ മഹാനായ റൂഹുല്ലാഹി ഈസാ അലൈഹി സ്വലാമിന്റെ സവിധത്തിലും മുത്തുനബി ചെന്നു. ബുഖാരി മുസ്ലിം ഉദ്ധരിച്ച ഹദീസിൽ റസൂലുള്ള പറഞ്ഞുതരാ, ഞാൻ ഈ യാത്രയിൽ മൂസാ നബിയെ കണ്ടു. കണ്ടു എന്ന് മാത്രമല്ല, മൂസാ നബി എന്നെ സഹായിച്ചു. നബിയെ മാത്രമല്ല മൂസാ നബി സഹായിച്ചത്, ഇപ്പറയുന്ന എന്നെയും കേട്ടിരിക്കുന്ന നിങ്ങളെയൊക്കെ മൂസാ നബി സഹായിച്ചു. നബിയെ സഹായിക്കേണ്ട ആവശ്യം എന്താ? നബിയും മൂസാ നബിയും രണ്ടും പ്രവാചകരാണ്, രണ്ടും ഒരു ദൗത്യവുമായി ലോകത്ത് വന്നവരാണ്. പക്ഷേ അഷ്റഫുൽ ഖൽഖാര മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, സയ്യിദുൽ മുർസലീൻ അംബിയാക്കളുടെ ലീഡർ ആരാ? മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. മാത്രമല്ല അല്ലാഹുവിന്റെ റസൂൽ എന്നെ പറഞ്ഞല്ലേ, ലൗകാന മൂസാ ഹയ്യൻ ലമാ വസിഅഹു ഇല്ലത്തിബാഇ, ഇന്ന് മൂസാ നബി ഉണ്ടെങ്കിൽ എന്റെ പിന്നാലെ നടക്കല്ലാതെ മൂസാ നബിക്ക് വേറെ വഴിയൊന്നും ഉണ്ടാകൂല, നേതാവ് ഞാൻ തന്നെയായിരിക്കുമെന്ന് ഖാല റസൂലുള്ളാഹി. ഇങ്ങനത്തെ മൂസാ നബി അലൈഹിസ്സലാം, മരിച്ചുപോയ മൂസാ നബി അലൈഹിസ്സലാം ജീവിച്ചിരിക്കുന്ന അഷ്റഫുൽ ഖൽഖിനെ സഹായിച്ചു. സർവോപരി ഈ ഉമ്മത്തിനെ, ഈ സമുദായത്തെ മൊത്തം സഹായിച്ചു മരിച്ചുപോയ മൂസാ നബി അലൈഹിസ്സലാം. ബുഖാരിയിൽ തന്നെ, മുസ്ലിമിൽ തന്നെ, ലോകത്തൊരു മുസ്ലിം പണ്ഡിതനും ഈ ഹദീസ് തെറ്റാണെന്ന് പറഞ്ഞിട്ടില്ല, ഇത് ളഈഫാണെന്ന് വിശേഷിപ്പിച്ചിട്ടില്ല. എന്തേ സഹായിച്ചത്? നമ്മളെന്തേ മൂസാ നബി സഹായിച്ചത്? അള്ളാന്റെ സവിധത്തിൽ ചെന്ന് 50 വക്ത നിസ്കാരം ഇട്ടാ തിരിച്ചു പോരുന്നത്. 50 വക്തേ, 50 വക്ത നിസ്കാരമായിട്ട് തിരിച്ചു പോന്നപ്പോ ഇടയിൽ മൂസാ നബി അലൈഹിസ്സലാം ചോദിച്ചു, എങ്ങനെയുണ്ട്? ഞാനും അള്ളയിട്ട് ദുന്യാവിലൊക്കെ സംസാരിച്ചതാ, കലീമുല്ലാ എന്നുള്ള പേര് കാണാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് എന്തേപ്പോ പോയിട്ടുണ്ടായത്? അള്ളാന്റെ റസൂല് പറഞ്ഞു, എനിക്കും എന്റെ ഉമ്മത്തിനും അള്ളാഹു സമ്മാനമായി തന്നു 50 വക്ത നമസ്കാരം. മൂസാ നബി അലൈഹിസ്സലാം എന്താ പറഞ്ഞത്? ബുഖാരിയിൽ തന്നെ കാണാം, ഈ ഹദീസിൽ കാണാം. അന അഅലമു ബിന്നാസി മിൻക യാ റസൂലല്ലാഹ്. വഴിക്കവിടെ തടഞ്ഞു നിർത്തിയിട്ട് പറഞ്ഞു, 50 ഏറ്റൊന്ന് നാട്ടിൽ പോണ്ടട്ടോ, നിങ്ങൾ ആൾക്കാരേതാ മുതല്? അന അഅലമു ബിന്നാസി മിൻക, അല്ലയോ മുഹമ്മദ് നബിയേ, ജനങ്ങളുടെ നേച്ചർ, ജനങ്ങളുടെ പ്രകൃതം, ജനങ്ങളുടെ സ്വഭാവം നിങ്ങളെക്കാൾ എനിക്കറിയാം മുഹമ്മദ് നബിയേ. തടഞ്ഞു നിർത്തിയിട്ട് പറയാണ് ബുഖാരിയിലെ ഭാഗം ഞാൻ പറയുന്നത്. എന്ത്? നിങ്ങളെക്കാൾ ജനങ്ങളുടെ സ്വഭാവം എനിക്കറിയും. എന്തുകൊണ്ട്? ആലജ്തു ബനി ഇസ്രായീല അശദ്ദൽ ഇലാജ്, ഇസ്രായേലി മക്കളെ ഞാൻ നന്നായിട്ട് മേച്ചതാണ്, നന്നായിട്ട് ട്രീറ്റ് ചെയ്തതാണ്, നന്നായി ഭരിച്ചതാണ്, നന്നായി നയിച്ചതാണ്, അവരെ ഇടപാട് ശരിക്കെനിക്ക് ബോധ്യപ്പെട്ടതാണ്. എന്റെ ജനത ഇസ്രായേലികളെ ഇരുന്നല്ലോ, ഞാൻ ഈ വക നിയമങ്ങളും കൊണ്ട് ആരാധനകളും കൊണ്ട് അവരിലേക്ക് ചെന്ന് പലവിധ ചികിത്സ നടത്തി തോറ്റു തൊട്ടിട്ട ആളാ. നബിയെ, നിങ്ങളെക്കാൾ ജനങ്ങളെ മനസ്സ് എനിക്കറിയും, അതുകൊണ്ട് ഈ 50 കൊണ്ട് പോണ്ട. വഇന്ന ഉമ്മതക ലാ തുതീഖൂ, നിങ്ങളുടെ സമുദായമുണ്ടല്ലോ, നിങ്ങളുടെ ഉമ്മത്തികളുണ്ടല്ലോ, അവർക്ക് 50 വക്ത് താങ്ങൂല, അവർക്കത് ചുമക്കാൻ പറ്റൂല, അത് കൃത്യമായി നിർവഹിക്കാൻ അവർക്ക് സാധിക്കില്ല. അതുകൊണ്ട് നബിയെ, ഫർജി ഇലാ റബ്ബിക, അങ്ങയുടെ നാഥനിലേക്ക് തിരിച്ചു ചെന്നിട്ട് ഒരു ഇളവ് ചോദിക്കണം നബിയെ. ആര് പറഞ്ഞു? മരിച്ചുപോയ മൂസാ നബി അലൈഹിസ്സലാം പറഞ്ഞു.
എന്നിട്ടോ മടങ്ങിപ്പോയി. ഒരു റിവായത്ത് പ്രകാരം, ബുഖാരിയുടെ റിപ്പോർട്ട് പ്രകാരം തന്നെ ചെന്നപ്പോ അള്ള പത്ത് കുറച്ചു, 40 ഏറ്റവും പോരാണ്. മൂസാ നബി തടഞ്ഞു, പോരാ, ഇത് കുറഞ്ഞാ പോരാ, ഒന്നുകൂടെ പോയി പത്ത് കുറച്ചു, 30 കൊണ്ടുവന്നു. 30 വക്തേ, ഇവിടെ അഞ്ചെന്നെ നമ്മൾ എങ്ങനെ ചെയ്യുന്നത് നമുക്ക് അറിയുള്ളൂ അല്ലേ. 30 കൊണ്ടുവന്നപ്പോ മൂസാ നബി പറഞ്ഞു, പറ്റൂലാർന്നു പോയി. 20 10 5 എത്ര വട്ടം നടന്നു? അള്ളാഹുവിന്റെയും മൂസാ അലൈഹിസ്സലാമിന്റെയും ഇടയിൽ പുന്നാര നബി തങ്ങൾ പല തവണ നടന്നിട്ടാണ് 5 വക്തായി ചുരുങ്ങിക്കിട്ടിയത്. അപ്പോഴും മൂസാ നബി പറഞ്ഞു, നമ്മളെ സ്വഭാവം ഇസ്രായേലികളുമായി കമ്പയർ ചെയ്തിട്ട് 5 താങ്ങൂല, ഒരു നേരക്കെ മതി, ചില 3 ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അപ്പൊ ഒരു 1, 2, 3 മതി എന്ന് പറഞ്ഞു. ഇനി അള്ളാന്റെ മുന്നിക്ക് പോകാൻ എനിക്ക് നാണക്കേടാണ്, ഞാൻ ഇനി പോരാറുണ്ട്. അങ്ങനെയാണ് ഈ 5 കൊണ്ടുപോകുന്നത്. ഇവിടെ ഈ ഹദീസിൽ നമ്മൾ ചിന്തിക്കേണ്ടത് കുറച്ച് ചോദ്യങ്ങളുണ്ട് ഇവിടെ. എന്താ ചോദ്യം? എന്റെ അള്ളാഹുവിന് നേരിട്ട് അങ്ങോട്ട് ചുരുക്കി കൊടുത്തൂടെയിരുന്നോ? എന്നോ 100 മുമ്പ് മരിച്ചുപോയ മൂസാനബിനെ ഇവിടെ എന്തിനെ പഠിച്ച എടയെ കൊണ്ടുവന്നിട്ടത്? വേണ്ട, അള്ളാന്റെ നിയമത്തില്, അള്ളാന്റെ കിതാബിൽ 5 തന്നെയാണ് നമുക്ക് കണക്കാക്കിയിട്ടുള്ളത്. പിന്നെ ഒരു 50 ആക്കിയിട്ട് അതിന്റെ ഇടയിൽ മൂസാനബിയെ വെച്ചിട്ട് ഒരു നാടകം കളി എന്തിനാ? എന്തിനാ അത്? ആദ്യം തന്നെ മുഹമ്മദ് നബിയെ നിങ്ങൾ ഉമ്മത്തിന് 5 വക്ത് പറന്നാക്കിയിട്ട് അതുകൊണ്ടാണ് പൊക്കോളൂ എന്ന് പറഞ്ഞ് വിട്ടാ പോരെ. 50 പറയാ, എന്നിട്ട് അങ്ങോട്ടൊന്ന് നടക്കുക, ഇങ്ങോട്ടൊന്ന് തിരിച്ചു പോരുക, എന്തിനാണ് ഈ കളി? എന്താണ് ഇതിലുള്ള ഈ ചോദ്യത്തിനുള്ള ഉത്തരം? മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ സംഭവം എന്തിനാ നമുക്ക് പഠിപ്പിച്ചു തന്നത്? എന്തിനാ പഠിപ്പിച്ചു തന്നത്? പ്രവാചകർക്ക് പല പൊരുളും അറിയും, എല്ലാം നമുക്ക് പറഞ്ഞു തന്നിട്ടില്ല. ആവശ്യമുള്ള ദീനിന്റെ കാര്യം, അള്ളാന്റെ കാര്യം, ഇബാദത്തിന്റെ കാര്യം, ഹലാല് ഹറാം ഒന്നും മൂടി വെക്കാതെ പറഞ്ഞു, 100 പറഞ്ഞു. എന്നാൽ ജ്ഞാനപൊരുളുകൾ, രഹസ്യങ്ങളായ അറിവുകൾ, അത് പലതും അള്ളാന്റെ റസൂൽ തുറന്നു തന്നിട്ടില്ല. അവിടുന്ന് തന്നെ പറഞ്ഞില്ലേ, ലൗ തഅലമൂന മാ അഅലമു ലളഹിക്തും ഖലീല വല ബഖൈതും കസീറ. ഞാൻ അറിഞ്ഞതൊക്കെ നിങ്ങൾ അറിയാണെങ്കിൽ ഉണ്ടല്ലോ, നിങ്ങൾ അധികം ചിരിക്കൂല, കൂടുതൽ കരയേരിക്കും. എന്നുവെച്ചാൽ ഞാൻ അറിഞ്ഞത് മുഴുവൻ നിങ്ങൾ അറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അറിഞ്ഞത് മുഴുവൻ അറിയാൻ നിങ്ങളെ മനസ്സിന് പവറില്ല, താങ്ങാൻ പറ്റൂല. പുന്നാര നബിയുടെ കൽബ് ഖുലൂബുൽ അഹ്റാരി ഖുബൂറുൽ അസ്റാർ എന്ന് അബൂ ഹമീദുൽ ഗസ്സാലി റഹിമഹുല്ലാ പറഞ്ഞല്ലോ, നബിമാരുടെ കൽബ് രഹസ്യങ്ങൾ മറവ് ചെയ്ത ഖബറുകളാണ്. നബിമാരുടെ വലിമാരെ കൽബ് എന്ന് പറഞ്ഞാല് ഒരുപാട് നിഗൂഢ പൊരുളുകൾ, ജ്ഞാനങ്ങൾ, അള്ളാഹുവിന്റെ മഅരിഫത്ത് കുഴിച്ചിട്ട ഖബറുകളാണ് മഹാന്മാരെ കൽബ്. പല ഇൽമും അള്ളാന്റെ റസൂലിനുണ്ടായിരുന്നല്ലോ. ഉൾത്തീത്തു മഫാത്തിഹ ഖസാഇനിൽ അർള്, ഈ ഭൂമിയുടെ രഹസ്യങ്ങളുടെ ചാവി എന്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞില്ലേ നബി സല്ലല്ലാഹി അലൈഹി വസല്ലം? സ്വഹീഹ് ഹദീസ് അല്ലേ. പല അറിവുണ്ടല്ലോ പുന്നാര നബിക്ക്. ആ അറിവിന്റെ കൂട്ടത്തിൽ ഇതുമാണ് പൂത്തിച്ച പോലെ. എന്തിനാ ഈ നാണക്കേടല്ലേ? മൂസാ നബി എന്നെ സഹായിച്ചു എന്നൊക്കെ പറയുമ്പോ വലിയൊരാളാണെന്നുണ്ടെങ്കിൽ എന്തോ ഒരു കാര്യം നേടിയത് ഒരു റെക്കമെൻഡിന്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ അത് സ്വകാര്യമാക്കി വെക്കുകയുള്ളോ? പറയോ, നാലാളോട് പറയോ, നാണക്കേടല്ലേ? വലിയൊരാള് ഇപ്പൊ മുഖ്യമന്ത്രി പറയാ, ഞാനൊരാളെ റെക്കമെൻഡ് ചെയ്തിട്ടപ്പോ നടത്തിയെന്ന് പറഞ്ഞ എന്താ ഇതിന്റെ അവസ്ഥ അല്ലേ? ഇത് പറയോ, എന്തിനാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത് പറഞ്ഞത്? മരിച്ചുപോയ മൂസാ നബിയാണ് ഈ കാര്യത്തിൽ എന്നെ സഹായിച്ച് അള്ളാന്റെയും എന്റെയും ഇടയിൽ നിന്നിട്ട് വർക്ക് ചെയ്തത് എന്ന് എന്തിനാ പഠിപ്പിച്ചത്? അള്ളാഹു നിർദ്ദേശം നൽകി, മിഅ്റാജിലെ അനുഭവങ്ങള് പറയേണ്ടത് പഠിക്കേണ്ടതൊക്കെ ഉമ്മത്തിന് പഠിപ്പിച്ചുകൊടുക്കൂ. എന്തുകൊണ്ട്? എന്തുകൊണ്ട് ഇത് പറയാൻ പറഞ്ഞു? പിൽക്കാലത്ത് ഒരു ജനത വരും, ഒരു വിഭാഗം വരും, അവർ പറയും മരിച്ചോ, മഹാനായാലും കൊള്ളാം, നബിയായാലും കൊള്ളാം, മരിച്ചോ, ദുനിയാവായിട്ട് പിന്നെ ബന്ധല്ലട്ടോ, കഴിഞ്ഞ് അവരിടപാട് എന്ന് പറയുന്ന ഒരു വിഭാഗം പിൽക്കാലത്ത് വരും. മരിച്ചുപോയ അമ്പിയാക്കൾ, ഔലിയാക്കൾ മരണത്തോടെ അവരുടെ ബന്ധം ദുനിയാവുമായിട്ട് മുറിയും. അവര് ദുനിയാവുമായിട്ടുള്ള സകല കണക്ഷനും പോകും. അവർക്ക് സൃഷ്ടിലോകവുമായി ബന്ധപ്പെടാൻ പറ്റില്ല എന്ന് വാദിക്കുന്ന ഗ്രൂപ്പ് വരുമ്പോൾ അവരുടെ വാദത്തിന്റെ അടിവേരറുക്കാനും യാഥാർത്ഥ്യം സത്യവിശ്വാസികൾക്ക് മനസ്സിലാകാനും വേണ്ടിയിട്ട് നബിയെ, മരിച്ചുപോയ മൂസാ നബി സഹായിച്ച സഹായം അങ്ങ് ഉമ്മത്തിന് പഠിപ്പിച്ചു കൊടുക്കണമെന്ന് റബ്ബു തആല നിർദ്ദേശിച്ചതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് പഠിപ്പിച്ചത്.
ഒരു തർക്കമില്ല. എന്തിനാ സഹോദരന്മാരെ, ഈ പെരുമ്പാവൂരിൽ ഒരു മുഅ്മിന് മരിച്ചാല് ആ മുഅ്മിനെ ഖബറടക്കി കഴിഞ്ഞാൽ ആ ഖബറിൽ റസൂലുള്ള വരൂലെ, സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വരും വരും. ഓരോ മുഅ്മിനിന്റെയും ഖബറിൽ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കടന്നു വരും. ബുഖാരിയുടെ ഹദീസ് തന്നെയാണിത്. മലക്കുകൾ ചോദിക്കും, ഈ മനുഷ്യനെ പരിചയമുണ്ടോ, ഈ ആളെ പരിചയമുണ്ടോ എന്ന് ചോദിക്കും. മുഅ്മിൻ എന്തു പറയും? ഹുവ മുഹമ്മദുൻ ജാഅനാ ബിൽ ബയ്യനാതി വൽ ഹുദാ. അത് മുഹമ്മദ് നബിയാണ് ഞങ്ങളിലേക്ക് സന്മാർഗ ദീപവുമായി വന്ന ഞങ്ങളുടെ നേതാവാൻ. എന്നാര് പറയും? മുഅ്മിൻ പറയും. ഈ മറുപടി പറഞ്ഞാൽ മലക്കുകൾ പറയും, നംക നൗമത്തിൽ അറൂസ്, മണവാളൻ മണിയറയിൽ ഉറങ്ങുന്നത് പോലെ മുഅ്മിനെ ഈ ഖബറിനകത്ത് നീ ഉറങ്ങിക്കോ. സമാധാനത്തോടെ സ്വസ്ഥമായ മനസ്സോടെ രോമാഞ്ചമുള്ള അവസ്ഥയിൽ ആഹ്ലാദത്തോടെ സൗഖ്യമായി ഉറങ്ങിക്കോളൂ. മണിയറയിൽ ആരാണ് വിളിച്ചുണർത്തുന്നത്? പ്രിയപ്പെട്ടവൾ മാത്രമല്ലേ അവിടെ വിളിച്ചുണർത്താൻ ഉണ്ടാവുക. അതുപോലെ നംക നൗമത്തിൽ അറൂസ്, മണവാളന്റെ ഉറക്ക് നീ ഉറങ്ങിക്കോ മുഅ്മിനെ എന്ന് മലക്കുകൾ പറയുമെന്ന് ഖാല റസൂലുള്ളാഹി. മണവാളന്റെ ഉറക്ക് ഖബറിൽ അള്ളാഹു നമുക്കൊക്കെ തരട്ടെ. അതിന് ദ്വാരന്നാ മാത്രം പോരാ, ഈ വന്നു നിൽക്കുന്ന ആൾ ആരാന്ന് ചോദിക്കുമ്പോ അത് എന്റെ നേതാവാന്ന് പറയാൻ പറ്റണം. ആ നേതാവിനെ ജീവിതത്തില് പരിചയപ്പെടണം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ജീവിതകാലത്ത് തന്നെ പരിചയപ്പെടണം. അവിടുത്തെ പരിഭാവനമായ സുന്നത്തുകളിലൂടെ, വിശുദ്ധ ഖുർആനിലൂടെ ഉണ്ണ നബിയെ നമുക്ക് പരിചയം വേണം. ആ പരിചയമുള്ളവർക്കേ ഹുവ മുഹമ്മദുൻ എന്ന മറുപടി പറയാൻ സാധിക്കുകയുള്ളൂ. ഇതൊക്കെ അള്ളാഹ് കാണിച്ചെന്നു അല്ലെ. ഓരോ ഖബറിലും പുണ്യ റസൂൽ വരിക, സഞ്ചാര സ്വാതന്ത്ര്യം കൊടുക്കുകയാണ്. മരിച്ചാൽ ഇടപാട് തീരല്ല, സഞ്ചാര സ്വാതന്ത്ര്യം വരികയാണ്. എവിടെ ഇതിനൊക്കെ സമയം? ഇപ്പൊ എത്ര മുഅ്മിനുണ്ട് എന്ന് ആര് കണ്ടു? അള്ളാഹ് നമ്മളെ മുഅ്മിനീങ്ങളിൽ പെടുത്തട്ടെ. ഇത് കൊറേ പോകാനൊന്നും ഉണ്ടാവില്ല. ഇപ്പൊ ഈ കണക്കിലാണെങ്കിൽ നിഫാഖ് കൽബിൽ കയറിയ പിന്നെ ഈമാൻ ഉണ്ടാവില്ല. അള്ളാഹു കാത്തി രക്ഷിക്കട്ടെ. ഇത് മഹാന്മാരിലൂടെ ഒക്കെ കാണിച്ചു തന്നിട്ടുണ്ട് അല്ലേ. ഉസൈർ മഹാനല്ലേ? ഉസൈർ ജൂത മൂസാ നബി അലിഹിസ്സലാമിന്റെ വിഭാഗത്തിൽപ്പെട്ട മഹാനാണ് ഉസൈർ. ആ ഉസൈറിനെ കുറിച്ച് ഖുർആൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. വഖാലത്തിൽ യഹൂദു ഉസൈറു ഇബ്നുല്ലാഹ് വഖാലത്തിൽ നസ്വാരാ അൽമസീഹ് ഇബ്നുല്ലാഹ്. ജൂതന്മാർ പറഞ്ഞു ഉസൈർ ദൈവപുത്രനാണെന്ന്. നസാറാക്കൾ, ക്രിസ്ത്യാനികൾ പറഞ്ഞു മസീഹ് ഈസ ദൈവപുത്രനാണെന്ന്. വെറും അബദ്ധ ജടിലങ്ങളായ വാദഗതികൾ. അവര് വാ തുറന്ന് തോന്നിയതൊക്കെ വിളമ്പാണ്. ഇതിനൊന്നൊരു പ്രമാണോ തെളിവോ ഇല്ല എന്ന് അള്ളാഹു. ഈ ഉസൈർ വലിയ മഹാനായിരുന്നു. ഈ ഉസൈറിനെ അള്ളാഹു മരിപ്പിച്ചു. മരിപ്പിച്ചിട്ട് 100 കൊല്ലം കഴിഞ്ഞിട്ട് അള്ളാഹു ജീവിപ്പിച്ചു. ഏതോ പൊട്ട കിതാബിലെ കഥയല്ലോ, ഏതോ മൊല്ലാക്ക എഴുതി വെച്ച സെബീനയിലുള്ള മസാലി അല്ല കേട്ടോ. അല്ലാഹുവിന്റെ കിതാബില് ആ ആയത്തിൽ തന്നെ ഫഅമാതഹുല്ലാഹു മിഅതാം സുമ്മ ബഅസഹു ഖാല കം ലബിസ്ത ഖാല ലബിസ്തു യൗമൻ ഔ ബഅദ യൗം ഖാല ബൽ ലബിസ്ത മിഅതാം فانظر الى طعامك وشرابك لم يتسنن وانظر الى حمارك. സൂറത്തുൽ ബഖറയുടെ 259-ാമത്തെ ആയത്ത് തൊട്ട് ഈ സംഭവമാണ് പറയുന്നത്. ഫഅമാതഹുല്ലാഹു മിഅതഅം, 100 കൊല്ലം ആ പുണ്യ മനുഷ്യനെ അല്ലാഹു മരിപ്പിച്ചു. മരിപ്പിച്ചു എന്നാ പറയുന്നത്? അമാത്ത എന്ന് പറഞ്ഞാ മരിപ്പിച്ചു എന്നാ, ഉറക്കി എന്നല്ല. ഗുഹാവാസികളെ സംഭവം പോലെ ഉറക്കി എന്നല്ല, മരിപ്പിച്ചു. സുമ്മ ബഅസഹു, പിന്നെ ജീവിപ്പിച്ചു. ഇതെവിടെ? ദുന്യാവിലേക്കാണ് കൊണ്ടുവന്നു. എന്നിട്ട് അല്ല ചോദിച്ചു, കം ലബിസ്ത, എത്ര ദിവസം നാട്ടിൽ നിന്ന് പോയി എന്നറിയോ? നാട്ടിൽ നിന്ന് എത്ര ദിവസം മാറി നിന്നു എന്നറിയോ? കാല ലബിസ്തു യൗമൻ ഔ ബഅദ യൗം, ഉറക്കിയത് രാവിലെ എന്നു അത്രേ.
തഫ്സീറിൽ കാണാം, തഫ്സീറിലാണുള്ളത് കേട്ടോ. രാവിലെയാണ് അള്ളാഹു മരിപ്പിച്ചത്, മരിപ്പിച്ചത് വൈകുന്നേരാണ് അള്ളാഹു ജീവിപ്പിച്ചത്. അപ്പൊ അങ്ങേർക്ക് തോന്നി ഇതൊരു ഒരു ദിവസത്തിന്റെ പകലേ ഉള്ളൂ എന്ന് തോന്നിപ്പോയി. അതുകൊണ്ട് ഇത് ഒരീസം ഉണ്ടോ? ഇല്ലല്ലല്ല, പകുതിയുള്ള ഒരു പകലേ ഉള്ളൂ. അല്ല പറഞ്ഞു കൊടുത്തു, അല്ലട്ടോ 100 കൊല്ലായി നീ മരിച്ചിട്ട് ഇപ്പളപ്പ ജീവിക്കണേ. എന്നിട്ട് അല്ലാഹു പറഞ്ഞു, നീ തിന്നാൻ കൊണ്ടുവന്ന ഭക്ഷണം നോക്ക്, വെള്ളം നോക്ക്, ഒരു കുഴപ്പമില്ല. ഇന്നലത്തെ ബിരിയാണി ഇന്ന് അടുത്ത് കൂടുന്ന് വെക്കാൻ പറ്റുമോ? പുളിച്ച് നാറിയിട്ട് ഈ 100 കൊല്ലം കഴിഞ്ഞിട്ട് ഈ ഭക്ഷണത്തിന് ഒരു കുഴപ്പവും പറ്റിയിട്ടില്ല. അപ്പൊ പിന്നെ വിശ്വാസാവോ ഞാൻ 100 കൊല്ലം ഇറങ്ങി എന്നുള്ളത്? നീ യാത്ര ചെയ്യുന്ന നിന്റെ വാഹനം കഴുതണ്ടല്ലോ, അങ്ങോട്ട് നോക്ക്, നോക്കുമ്പോ അതിന്റെ അസ്ഥി പോലും ദ്രവിച്ചിരിക്കുന്നു. അത് ഒരു ദിവസം കൊണ്ട് സംഭവിക്കൂല, അതിന്റെ അസ്ഥി പോലും ദ്രവിച്ചിരിക്കുന്നു. അല്ലാഹു പറഞ്ഞു, ഇത് ദൃഷ്ടാന്തമാണ്, ഇത് ആയത്താണ് നിനക്കും ലോകർക്കും എന്റെ ഭാഗത്ത് നിന്നുള്ള സന്ദേശമാണ്. മരിച്ചാ തീരൂലട്ടോ, ദുന്യാവില് വഴന്നിറഞ്ഞ മഹാന്മാര് മരിച്ചു വിട്ടും വഴന്നിറഞ്ഞു. അതെങ്ങനെ ഇങ്ങോട്ടെത്തുക? അത് പല നിലക്കെത്തും, കശ്പിലൂടെ എത്തും, മനാമിലൂടെ എത്തും, മലക്കുകളിലൂടെ എത്തും. പല നിലക്ക് മരിച്ചുപോയ ആളുകളുടെ വിവരം ദുന്യാവിലെത്തും, അവരെ നിർദ്ദേശത്തും. എന്നാലും അള്ളാഹു തന്നെ മരിച്ചുപോയ ആളെ വഴന്ന് ഇങ്ങോട്ട് എത്തിച്ചെന്നിരിക്കുക ഖുർആനില്. ആ മരിച്ചുപോയാ ഒക്കെ കഴിഞ്ഞു തെറ്റിദ്ധരിക്കണ്ട, മരിച്ചുപോയാ വഴന്ന് പറയും, അവിടെ കിടന്നിട്ട് വഴന്ന് പറയും. ആ വഴന്ന് ഞാൻ പറഞ്ഞുതരാ. അല്ലേ സൂറത്ത് യാസീനിലെ പട്ടണത്തിന്റെ അങ്ങേ മൂലയിൽ നിന്ന് വന്ന മനുഷ്യൻ സ്വന്തം നാട്ടുകാരോട് പറഞ്ഞു, കൂലി ചോദിക്കാതെ റബ്ബിന് വേണ്ടി പണിയെടുക്കുന്ന ഈ നബിമാരെ നിങ്ങൾ അനുസരിക്കൂ, അവരെ കൂട്ടത്തിൽ നിങ്ങൾ കൂടൂ, റബ്ബിന്റെ മാർഗത്തിലേക്ക് വരൂ എന്ന് ഹബീബുൻ നജ്ജാർ എന്ന് പേരുള്ള മഹാത്മാവ് നാട്ടുകാരോട് പറഞ്ഞപ്പോൾ നാട്ടുകാർ അദ്ദേഹത്തെ ചവിട്ടിക്കൊന്നു, ആന്തരികാവയവങ്ങൾ വെളിയിലേക്ക് തുറിച്ചു വന്നു, ആ പുണ്യാത്മാവ് ഷഹീദായി. അപ്പോഴെന്താണ്ടായത്? അള്ളാന്റെ മുന്നിൽ ചെന്നു, ഷഹീദായപ്പോ പടച്ചോന്റെ മുന്നിൽ ചെന്നപ്പോ താമസല്ല പിന്നെ ജന്ന, ഓക്കെ ഗ്രീൻ ചാനൽ കേറിക്കോ സ്വർഗത്തേക്ക്, ഒരു തടവുമില്ല, പറയപ്പെട്ടു ഉദുഖുലിൽ ജന്ന, കേറിക്കോ സ്വർഗത്തിലേക്ക്. അള്ളാന്റെ മുന്നിൽ ചെന്നിട്ട് ആ മനുഷ്യൻ എന്താ പറഞ്ഞത്? നാട്ടുകാരിന്റെ ചവിട്ടിക്കൊന്നത് കണ്ടില്ലേ, അതിന് രാജാപം കെട്ട അയച്ചോ പടച്ചോനെ എന്നല്ല. അവിടെ വെച്ച് ആ മനുഷ്യൻ പ്രസംഗിക്കുകയാണ്, യാ ലൈത ഖൗമി യഅലമൂൻ ബിമാ ഗഫറ ലീ റബ്ബി വജഅലനീ മിനൽ മുക്രമീൻ. പടച്ചോനെ, എന്റെ നാട്ടുകാര് എന്നെ ക്രൂരമായി കൊന്നുകളഞ്ഞ എന്റെ നാട്ടുകാര്, നീ ഈ തന്നിരിക്കുന്ന അനുഗ്രഹങ്ങളൊന്ന് അറിഞ്ഞിരുന്നെങ്കിൽ അത് അവരെ ഒന്ന് അറിയിക്കണം പടച്ചോനെ, എന്നാരെങ്കിലും അവർക്ക് മാടിത്തരം നിർത്തി നന്നാവോലോ, അതുകൊണ്ട് ഈ സന്ദേശം അവർക്ക് എത്തിക്കണം. ഇതാണ് ആവശ്യം പറഞ്ഞത്, എന്റെ വഴല് അങ്ങോട്ട് എത്തിക്കണം. അല്ലാതെ അങ്ങനെ തന്നെ എത്തിച്ചു. നമ്മൾ യാസീൻ ഓതുമ്പോഴൊക്കെ അങ്ങേരെ വഴല് ഇങ്ങനെ അനുസ്മരിച്ചു കൊണ്ടിരിക്കുക. മരിച്ചുപോയ ആളാണ് ദുന്യാവുക്ക് ഇങ്ങോട്ട് പറയുന്നതേ, ഈ ദുന്യാവുക്ക് പറഞ്ഞത് അല്ലയാണ് ഇങ്ങോട്ട് പറഞ്ഞിരുന്നതേ. അതുകൊണ്ട് പൊന്നാര സഹോദരന്മാരെ, വിശുദ്ധ ദീനിലുള്ളത്, ഖുർആനിലുള്ളത്, ഹദീസിലുള്ളത് ഒരിക്കലും അനിസ്ലാമികമെന്ന് പറയരുത്, അത് ശിർക്കാണെന്ന് പറയരുത്. നമ്മുടെ ഈമാൻ ഫസാദാകും, നമ്മുടെ ഈമാൻ തകരാതിരിക്കണമെന്ന് കരുതിയിട്ട് മാത്രമാണ് ഞാനിത് പറയുന്നത്. ഞാനിത് പറയുമ്പോൾ നേർക്കുനേരെ സംസാരിക്കാൻ വരാ പറ്റാത്തവര് പല കുതന്ത്രങ്ങളും മെനഞ്ഞ് പല ബീജ വാർത്തകളും ഈ വിനീതനായ എന്നെ കുറിച്ച് പ്രചരിപ്പിച്ച്, എനിക്കതിലൊന്നും ബേജാറില്ല. എന്ത് കേട്ടാലും എന്റെ റബ്ബിനറിയാ ഞാൻ എങ്ങനെ ജീവിച്ചെന്ന്. ഞാനൊരു ഒരു പുണ്യവാളനൊന്നുമല്ല, ഒരു പച്ചയായ മനുഷ്യനാണ്. പക്ഷേ അനാശാസങ്ങൾ വൃത്തികേടുകൾ പ്രചരിപ്പിച്ചാൽ നിനക്കുള്ളത് അല്ല തരും, ഞാൻ തരുന്നില്ല, ഞാൻ ഇതിന് മറുപടിയും പറയുന്നില്ല. ഞാൻ എനിക്ക് മനസ്സിലായ ദീൻ
നബിയെ പറഞ്ഞിട്ടുള്ളൂ, എനിക്ക് മനസ്സിലായത് പോലെ ജീവിച്ചിട്ടുള്ളൂ, അതിലൊന്നും ഞാൻ പിന്മാറൂല. ഇത് എന്തിനാ ഞാൻ പറയുന്ന അറിയോ? എന്റെ മുന്നിൽ വന്നിരിക്കുന്ന അള്ളാഹനെ അറിയണം, അള്ളാന്റെ ദീൻ അറിയണം, യഥാർത്ഥ വഴി അറിയണമെന്ന് ആശയുള്ള പാവങ്ങളായ സാധാരണക്കാരായ വിശ്വാസികളോട് പ്രതിബദ്ധതയുള്ളത് കൊണ്ട്, കമ്മിറ്റ്മെന്റ് ഉള്ളത് കൊണ്ടാണ് ഞാനിത് അടിവരയിട്ട് വീണ്ടും വീണ്ടും ആവർത്തിച്ചു പറയുന്നത്. അതുകൊണ്ട് ലാ മഅബൂദ ഇല്ലല്ലാ, ആരാധനക്ക് അർഹൻ അല്ലാഹു തന്നെ, ഒരാളെയും നാം ആരാധിക്കുന്നില്ല, നാം ബഹുമാനിക്കുന്നു, അല്ലാഹുവിനുള്ള ആരാധനയുടെ ഭാഗമായി ഇത്രയേ ഇവിടെ സംഭവിക്കുന്നുള്ളൂ. അപ്പോ കലിമയുടെ ഒന്നാമത്തെ തലമാണ് ലാ മഅബൂദ ഇല്ലല്ലാ, അത് പറഞ്ഞു കഴിഞ്ഞു. ഇനി രണ്ടാമത്തെ സ്റ്റെപ്പ് ഏതാ? നമുക്ക് പുരോഗമിക്കണം, നമുക്ക് കലിമയിൽ ലാ ഇലാഹ ഇല്ലല്ലാ 70,000 ചൊല്ലുന്ന ആ അവിടെ നിന്നാ പോരാ, നമുക്കൊന്ന് കയറി പോകാണ്ട് ലംബമായി വളരണം, തിരശ്ചീനമായും വളരണം. രണ്ട് നിലക്കും നാം വളരേണ്ടതുണ്ട് കലിമയിൽ. ഒന്നാമത്തെ സ്റ്റേജാണ് കഴിഞ്ഞ ആഴ്ച ഈ ആഴ്ചയും പറഞ്ഞത്, ലാ ഇലാഹ ഇല്ലല്ലാ എന്നതിന്റെ ഒന്നാമത്തെ അർത്ഥം ലാ മഅബൂദ ഇല്ലല്ലാ, ആരാധനയ്ക്ക് അർഹൻ അല്ലാഹു മാത്രം. അവിടെ നിങ്ങൾ കടന്നാൽ രണ്ടാമത്തെ സ്റ്റെപ്പ് ഏതാ? ലാ മഖ്സൂദ ഇല്ലല്ലാ, ലക്ഷ്യം അല്ലാഹു മാത്രം. ലക്ഷ്യം സുഖമല്ല, ലക്ഷ്യം പണമല്ല, ലക്ഷ്യം പ്രതാപമല്ല, ലക്ഷ്യം ദുനിയാവല്ല, ലക്ഷ്യം മറ്റൊന്നുമല്ല, കുടുംബമല്ല, മക്കളല്ല, സമൂഹമല്ല, ഒന്നുമേ അല്ല. എന്റെ ലക്ഷ്യം അല്ലാഹു മാത്രം. ഞാൻ തൊഴിലിനു പോകുന്നു അല്ലാഹുവിന് വേണ്ടി, ഞാൻ വിസർജിക്കാൻ ടോയ്ലറ്റിന് പോകുന്നു അല്ലാഹുവിന് വേണ്ടി, ഞാൻ ആഹാരം കഴിക്കുന്നുവോ അല്ലാഹുവിന് വേണ്ടി, ഞാൻ ഭാര്യയെ സമീപിക്കുന്നുണ്ടോ അല്ലാഹുവിന് വേണ്ടി, ഞാൻ കച്ചവടം ചെയ്യുന്നുണ്ടോ അല്ലാഹുവിന് വേണ്ടി. ലാ മഖ്സൂദ ഇല്ലല്ലാ, എന്റെ ലക്ഷ്യം അല്ലാഹു മാത്രം. ഇത് ലാ ഇലാഹ ഇല്ലല്ലയുടെ രണ്ടാമത്തെ സ്റ്റെപ്പാണ്. ഇതും പറയാൻ എളുപ്പം. മുഹിയുദ്ദീൻ റാത്തിബില് ലാ മഖ്സൂദ ഇല്ലല്ലാ, ലാ മഖ്സൂദ ഇല്ല ഒരു പാട്ട്, ഏലക്കം പാട്ട് ആയിക്കോട്ടെ, അതിനുണ്ട് ഒരു ബർക്കത്ത് ഇഖ്ലാസോട് കൂടി, തർക്കമൊന്നുമില്ല. പഠിച്ചവൻ എന്റെ നീയത്ത് അവിടേക്ക് എത്തണം, എന്നെനിക്ക് ചൊല്ലിയാലും കൂലി തന്നെ. നമ്മളതിനെ കളിയാക്കൊന്നും വേണ്ട, പരിഹസിക്കും വേണ്ട, അതിനെ അവമതിക്കേണ്ട കാര്യമില്ല. ലാ മഖ്സൂദ ഇല്ലല്ലാ, അല്ല എന്താ ഖുർആനിൽ പറഞ്ഞു, വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ. ജിന്ന് ഇൻസ് വർഗത്തെ ഞാൻ പഠിച്ചത് എന്തിനാ? കച്ചവടത്തിനല്ല, ദുനിയാവിലൊരു 90 വരെ ജീവിക്കാനും അല്ല, ഇല്ലാലി അഴുബുദുൻ ഇബാദത്ത് തന്നെ വേറെ ലക്ഷ്യം എനിക്കില്ല. ഞാൻ സൃഷ്ടിച്ചതിൽ എന്റെ ലക്ഷ്യം അത് മാത്രമാണ്. ഏത് ഇബാദത്ത് അമല്, അത് മാത്ര ലക്ഷ്യം. അപ്പൊ ഒരു മുഅ്മിന്റെ തൗഹീദ് എങ്ങനെ ഇരിക്കും? ലാ മഖ്സൂദ ഇല്ലല്ലാ, എന്റെ ലക്ഷ്യം അല്ലാഹു മാത്രമാണ് അല്ലേ? മഹാന്മാരൊക്കെ അങ്ങനെ ഇരുന്നല്ലോ, നമ്മളൊക്കെ അപ്പൊ അങ്ങനെയാണോ? നാവുകൊണ്ട് പറയുന്നുണ്ടെങ്കിൽ ലക്ഷ്യം തെറ്റിപ്പോകുന്നത് എപ്പോഴാ? വിപത്ത് വരുമ്പോ, ആ കഷ്ടപ്പാട് വരുമ്പോ, പ്രതിസന്ധി വരുമ്പോ ലക്ഷ്യം അങ്ങ് മറന്നു പോകും, അല്ലാ എന്ന ലക്ഷ്യം അങ്ങ് വിസ്മരിച്ചു പോകും. ഷെയ്ഖ് ജീലാനി റഹിമഹുല്ലയുടെ ചരിത്രത്തിൽ കാണാം. എന്തിനായി വക കഥയൊക്കെ പറയണു ഉസ്താദേ? തൗഹീദ് പഠിപ്പിക്കാൻ അല്ലാ ഖുർആനിൽ എത്രയോ കഥ അറിഞ്ഞറിയാം നിങ്ങൾക്ക്, എത്രയോ കഥയെ പറഞ്ഞത് തൗഹീദ് അല്ല കഥയിലൂടെ തന്നെ പഠിപ്പിച്ചത്. മുൻഗാമികളായ നബിമാര്, ഔലിയാക്കള്, ഗുഹാവാസികള് ഇങ്ങനെ കഥയിലൂടെ തന്നെയാണ് പഠിച്ച റബ്ബ് ഖുർആനിൽ തൗഹീദ് പഠിപ്പിച്ചത്. അതിനുശേഷം വന്ന ഔലിയാക്കള കഥയിൽ നമുക്ക് തൗഹീദ് പഠിക്കാണ്ട്. ഷെയ്ഖ് ജീലാനിയുടെ മുന്നിൽ ചെന്നിട്ട് നാട്ടുകാർ പറഞ്ഞു, മഹാനെ കടലിൽ ഭയങ്കര കാറ്റും കൂളും അതിശക്തമായ പേമാരിയും, എല്ലാ കപ്പലും മുങ്ങി, അങ്ങയുടെ കപ്പലും മുങ്ങിയിട്ടില്ല, അങ്ങയുടെ കപ്പൽ മാത്രം മുങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞു. നാട്ടുകാർ വന്നിട്ട് ഷെയ്ഖ് ജീലാനിയോടെ ഫഖാല അൽഹംദുലില്ലാഹ്, അല്ലാഹനെ സ്തുതിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോ ഈ നാട്ടുകാരൻ തന്നെ വന്നിട്ട് പറഞ്ഞു, അല്ല മഹാനെ, അടുത്ത കാറ്റോടുകൂടെ നിങ്ങളെ കപ്പലും മുങ്ങി നശിച്ചിരിക്കുന്നു. ആദ്യമൊക്കെ നിങ്ങളെ കപ്പലും നിന്നിരുന്നു, പിന്നെ രണ്ടാമതൊരു കാറ്റിൽ നിങ്ങളെ കപ്പലും മുങ്ങിയാർ. ഫഖാല അൽഹംദുലില്ലാ, ഒരു ഭാവഭേദവും ഇല്ലാതെ മുങ്ങി എന്ന് പറഞ്ഞപ്പോഴും അൽഹംദുലില്ലാ, രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞപ്പോഴും അൽഹംദുലില്ലാ. അപ്പൊ നാട്ടുകാർ ചോദിച്ചു, ഇതിന്റെ ആദ്യത്തെ അൽഹംദുലില്ലാന്റെ അർത്ഥം ഞങ്ങൾക്ക് മനസ്സിലായി, രക്ഷപ്പെട്ടു എന്ന് കേട്ടപ്പോഴുള്ള അൽഹംദുലില്ലയുടെ അർത്ഥം മനസ്സിലായി, ഈ രണ്ടാമത്തെ അൽഹംദുലില്ലയുടെ അർത്ഥം മനസ്സിലായില്ല, അതെന്താ? അപ്പൊ മഹാനെന്താ പറഞ്ഞത്? രണ്ട് അൽഹംദുലില്ല ഒരർത്ഥത്തിലാ പറഞ്ഞത്, രണ്ട് അൽഹംദുലില്ലയും ഒരർത്ഥത്തിലാ പറഞ്ഞത്. എങ്ങനെ?
ഇത് രക്ഷപ്പെട്ടിട്ടുണ്ട്, എന്റെ കപ്പല് മാത്രം രക്ഷപ്പെട്ടിട്ടുണ്ട് എന്ന് കേട്ടപ്പോ ഞാൻ എന്റെ കൽബിലേക്ക് നോക്കി, സന്തോഷമുണ്ടോ അമിതാഹ്ലാദം ഉണ്ടോ എന്ന് നോക്കിയപ്പോ ഇല്ലല്ല വലിയ സന്തോഷമൊന്നുമില്ല. അള്ളാഹ് തന്നെ അള്ളപ്പോ തൽക്കാലം നിലനിർത്തിയിട്ടുണ്ട്, വലിയൊരു സന്തോഷമൊന്നുമില്ല എന്ന് കണ്ടപ്പോ അൽഹംദുലില്ല എന്റെ ലക്ഷ്യം പഠിച്ചവനാണല്ലോ, അല്ലാതെ കപ്പലൊന്നും അല്ലല്ലോ അൽഹംദുലില്ല എന്ന് പറഞ്ഞു. പിന്നെ അത് മുങ്ങി എന്നുള്ള വാർത്ത കേട്ടപ്പോ ഞാൻ എന്റെ കൽബുക്ക് നോക്കി, വല്ല സങ്കടം ഉണ്ടോ, ഏയ് അള്ളാഹ് തന്നു അള്ളാഹ് തിരിച്ചു വാങ്ങി, എന്റെ ലക്ഷ്യം അല്ലല്ലോ, ലാ മഖ്സൂദ ഇല്ലല്ലാ പടച്ചവനുള്ള ലക്ഷ്യം കപ്പലല്ലോ. ഇങ്ങനെ ലാ മഖ്സൂദ ഇല്ലല്ലാ എന്നതിൽ എന്റെ മനസ്സിനെ ഉറപ്പിച്ചു നിർത്തിയതിനാലാ രണ്ടു നേരത്തും ഞാൻ അൽഹംദുലില്ല ചൊല്ലിയത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇതിന്റെ എത്ര വലിയ ഈമാനാ. തൗഹീദ് നമ്മൾ ഇവിടുന്ന് അല്ലേ പഠിക്കേണ്ടത്, മഹാന്മാരിൽ നിന്നല്ലേ പഠിക്കേണ്ടത്. നമ്മൾ വിചാരിച്ചു രക്ഷപ്പെട്ടപ്പോ രക്ഷപ്പെട്ടല്ലോ സന്തോഷം കൊണ്ട്, പിന്നെ പോയപ്പോ ഏതായാലും പോയി അള്ളാഹ്, അങ്ങനല്ല എന്റെ മനസ്സ് നിൽക്കുന്നോടത്ത് നിൽക്കണമെന്നീല. രണ്ടു നേരത്തും ഞാൻ കൽബിലേക്ക് നോക്കി, അതുള്ളോടത്ത് റബ്ബിലേക്ക് തിരിഞ്ഞ എന്റെ കൽബുള്ളത്. അതുകൊണ്ട് ഞാൻ ആ സന്തോഷത്തിലാണ്. ഇതിനാ നമ്മള് തൗഹീദിൽ വളരണം, കെലിമയിൽ വളരണം. നമ്മളൊക്കെ എവിടെ എത്തിയത്, അവിടെ ഇപ്പൊ നമ്മളുള്ളത്. നാം തന്നെ പല തട്ടിലല്ലേ, ഈ ഓരോ വ്യത്യസ്തമായ തട്ടിലും അളവിലും ഉള്ളതിനനുസരിച്ച് നമുക്കുണ്ടാകും ഈമാൻ. മൂന്ന് സൂഫികൾ ആരാധനക്കൊരുങ്ങി ചരിത്രത്തിൽ കാണാം. അതിൽ ഒരാള് നമ്മളെ പോലത്തെ സാദാ സീതാ മുസ്ലിമായിരുന്നു, അത്രേ ഒരു സാദാ ഈമാന്റെ ഉടമയായിരുന്നു. രണ്ടാമത്തെ ആള് ശക്തമായ തഖ്വയുള്ള കരുത്തുറ്റ ഈമാനിന്റെ ഉടമയായിരുന്നു, ഒരു മുത്തഖിയായ മനുഷ്യനായിരുന്നു. മൂന്നാമത്തെ ആള് സമ്പൂർണ്ണ വിശ്വാസിയായ അള്ളാഹുവിന്റെ വലിമാരിൽപ്പെട്ട ആളുമായിരുന്നു അത്രേ. ഇങ്ങനെ മൂന്നാളും കൂടി വിവാദത്തിനൊരുങ്ങി. ഈ മൂന്നാളും പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഓരോ ഷെഡുകൾ പണിതു. അതിന്റെ മേൽക്കൂര പുല്ല് മേഞ്ഞതാണ്, പുല്ലുമേഞ്ഞ ഷെഡുകൾ. ഈ മൂന്ന് പുല്ലുമേഞ്ഞ ഷെഡുകളിൽ മൂന്നാളുകളും വിവാദത്തിൽ. ഒന്നാമൻ സാധാരണ വിശ്വാസി, രണ്ടാമൻ മുത്തഖി, മൂന്നാമൻ അള്ളാഹുവിന്റെ ആരിഫീങ്ങളിൽ വലികളിൽപ്പെട്ട മനുഷ്യൻ. മൂന്നാളും വിവാദത്ത് തുടങ്ങി. വിവാദത്ത് തുടങ്ങിയപ്പോ ശക്തമായ കാറ്റടിച്ചിട്ട് മൂന്ന് പേരുടെയും കൂരകളുടെ മേൽക്കൂര കാറ്റങ്ങട്ട് കൊണ്ടുപോയി. കാറ്റടിച്ചിട്ട് പുല്ലുകൊണ്ട് മേഞ്ഞ ഷെഡല്ലേ, ഈ മേൽക്കൂര കാറ്റ് കൊണ്ടുപോയി. കാറ്റ് കൊണ്ടുപോയി തകർന്നു, മേൽക്കൂര തകർന്നുപോയി. ഒന്നാമത്തെ ആളുണ്ടല്ലോ സാധാരണ മുഅ്മിന്, അയാള് പറഞ്ഞു, പടച്ചോനെ എന്തുട്ട് പണിയാ നീ ചെയ്തത്, നിന്നെ ഇബാദത്ത് ചെയ്യാൻ വേണ്ടി മാത്രം ഞാനിത് പണിതത്, എന്നിട്ട് ഇവിടെ നടത്തിയ ഇടപാട് മുഴുവൻ ഞാൻ ഇബാദത്ത് നിനക്ക് ചെയ്യായിരുന്നു, എന്നിട്ട് നീ ഇത് പൊളിച്ചില്ല പടച്ചോനെ. അപ്പുറത്ത് നിന്നെ ഒരു ഓർമ്മയില്ലാതെ കൊട്ടാര സമാന ഭവനങ്ങളിൽ സുഖിച്ചു വാഴുന്ന ആളുകൾ അവരെ കൊട്ടാരത്തിന് വീടുകൾക്ക് ഒരു പോറലും ഏറ്റില്ലല്ലോ ഈ കാറ്റില്, എന്നിട്ട് ഇപ്പൊ ഇത് നീ പൊളിച്ചല്ല, വല്ലാത്തൊരു സംഭവമായി പോയി എന്ന് പരാതി പറഞ്ഞു അത്രയാ ഒന്നാമനെ. രണ്ടാമൻ പറഞ്ഞു, ഓ പടച്ചോൻ എത്ര വലിയ കാറ്റൊക്കെ വന്നിട്ട് നിന്റെ മേൽക്കൂരല്ലേ പൊളിഞ്ഞിട്ടുള്ളൂ, ബാക്കി ഇവിടെ ഉണ്ടല്ലോ അൽഹംദുലില്ല എന്ന് പറഞ്ഞു. ആര് മുത്തഖി, തഖ്വള്ള കരുത്തുറ്റ വിശ്വാസി പറഞ്ഞു, മേലെയുള്ള ഭാഗല്ലേ പോയിട്ടുള്ളു, അത് ഇപ്പം പണിതാ പെട്ടെന്ന് ഉണ്ടാവൂലേ, പകുതി എന്നാലും ബാക്കി ഉണ്ടല്ലോ. അള്ളാന്റെ വലിമാരിൽപ്പെട്ട ആരിഫായ മനുഷ്യൻ കാറ്റും കൂളും വന്നതും മേൽക്കൂര പറന്നു ആയതും ഒന്നും അറിഞ്ഞിട്ടില്ല. അയാളെ നിസ്കാരം ഒന്നും അറിഞ്ഞിട്ടില്ല. നമസ്കാരവും വിവാദത്തൊക്കെ കഴിഞ്ഞ് രാത്രി മലർന്നു കിടന്ന് നോക്കി മേലോട്ട് നോക്കുമ്പോഴാണ് വാനലോക ആകാശം ഇങ്ങനെ കാണുന്നത്. ആകാശം കണ്ടപ്പോ പറഞ്ഞു, റബ്ബേ നല്ല നിലാവ് പെയ്യുന്ന മാനം, നക്ഷത്രങ്ങൾ നിറഞ്ഞ ആകാശം, എന്തൊരു മനോഹാരിത. റബ്ബേ നിന്റെ കരവിരുതും നിന്റെ ശില്പചാതുരിയും ഞാൻ ഇവിടെ കിടന്ന് കാണുന്നുണ്ട് ട്ടോ പടച്ചോനെ, എനിക്കിത് കാണാൻ പറ്റിയതുകൊണ്ട്, നീ ആ മേൽക്കൂരാണ് കൊണ്ടുപോയതുകൊണ്ടല്ലേ ഇതിപ്പോ ഇങ്ങനെയാണ് കാണാനും നിന്നോട് ഓർക്കാനും പറ്റിയത്, ഇത് മുഴുവനാണ് കൊണ്ടുവരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു പടച്ചോനെ എന്നായിരുന്നു മൂന്നാമൻ പറഞ്ഞത്. അപ്പൊ എന്താ തൗഹീദിലുള്ള വളർച്ചയിലൂടെ നിങ്ങട്ട് നമ്മളൊക്കെ ഇങ്ങോട്ട് എത്തി എന്ത് സുഖം ഉണ്ടാവും എന്ന് പറയുന്നത്. കൊച്ചിന് അസുഖം വന്നാൽ അതൊരു സുഖമായിരിക്കും, കാലുവേദന വന്നാൽ അതൊരു സുഖമായിരിക്കും, വയറുവേദന വന്നാൽ അതൊരു അതല്ലേ അദാബി റാഹത്തി എന്ന് പറഞ്ഞത്. റബ്ബെ നിന്റെ ഭാഗത്തു നിന്ന് വരുന്ന അദാബൊക്കെ എനിക്ക് ആനന്ദാണ് ഷെയ്ഖ് ജീലാനി റഹിമഹുള്ള പറഞ്ഞില്ലേ. നമ്മൾ ഇവരൊക്കെ ചരിത്രം മാത്രം പറഞ്ഞിട്ട് വെറും മൗലൂദോദി മാത്രം നടന്നാ പറ്റുമോ? അവരെത്തിയടുത്തേക്ക് എത്താനുള്ള ഒരു ശ്രമം നമ്മിൽ നിന്ന് വേണ്ടേ? മനുഷ്യന്റെ പ്രകൃതം അമ്മാറയാണ്, ദുഷ്പ്രേരകമാണ്, ഇവിടെ നിന്ന് രക്ഷപ്പെട്ട് കിട്ടണ്ടേ? അള്ളാന്റെ കെലിമയിലൂടെ സഞ്ചരിക്കണ്ടേ നമുക്ക് മുന്നോട്ട്? ഇൻഷാ അല്ലാ ഇപ്പൊ രണ്ടാമത്തെ തലാപ്പ പറഞ്ഞതിന് മൂന്നും നാലും പറയാൻ ബാക്കിയുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥ മുവഹ്ഹിദുകളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. വ ആഖിറു ദഅ്‌വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.